എന്നാ താൻ പോയി കേസ് കൊടുക്ക്. അല്ല പിന്നെ അതിര് മാന്തുന്ന എർത്ത് മൂവർ ഓപ്പറേറ്റ് ചെയ്യുന്ന സർദാർജിയോട് ചോദിച്ചപ്പോൾ സർദാർജി പറഞ്ഞ മറുപടിയാണ്. എന്തു പറയാനാ, നമ്മുടെ നാട്ടിലാണെ അന്നേരെ പോയി ഒരു കേസ് കൊടുക്കാമായിരുന്നു. ഇപ്പൊ വീട്ടിൽ ആരും ഇല്ലാതിരുന്ന സമയത്ത് നോക്കി ഇവര് വന്ന് അതിര് മാന്തിയിരിക്കുക. അപ്പൊ ഏതൊക്കെയായാലും കേസ് കൊടുക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ ബിൽഡറുടെ ഡോക്യുമെന്റ് ഒക്കെ എടുത്ത് പരിശോധിച്ചപ്പോഴാണ് ഇത് കേരളമല്ല കാനഡയാണ് എന്ന് മനസ്സിലായത്. അപ്പൊ ഞാൻ ഒരു ദിവസം വീടിനകത്ത് നിൽക്കുമ്പോൾ രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു -25 വെതറൊക്കെ ഉള്ള സമയത്ത് എന്റെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ഇതേപോലെ ഒരു എർത്ത് മൂവർ വന്ന് ഡിഗ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നാട്ടിലാണെങ്കിൽ ഇപ്പൊ എന്തെല്ലാം പുകിലായിരിക്കും. അന്നേരം ഒരു 4 കേസേലും ഫയൽ ചെയ്യും. കാരണം ഇത് കണ്ട, ഈ വീടിന്റെ അടിത്തറ സഹിതമാണ് മാന്തുന്നത്. അപ്പൊ ആ സൈഡിലുള്ള കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാവും ആ വീട്ടുകാരുടെ, അവരുടെ പ്രോപ്പർട്ടിയാണ് ആ മാന്തുന്നത്. അപ്പം നമുക്ക് കാണാം ആ സൈഡിൽ മഞ്ഞ് കിടക്കുന്ന പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ സ്ഥലമാണ്. അത് സഹിതമാണ് ഈ പുതിയ വീട് പണിയാൻ വേണ്ടി ഇവര് മാന്തുന്നത്. എന്തോ ഒരു നിയമലംഘനമാണെന്ന് നോക്കി. അതേപോലെ പരിസ്ഥിതി സ്നേഹികൾ കണ്ടു കഴിഞ്ഞാൽ ഇത് മണ്ണ് എടുത്ത് മൂവ് ചെയ്യുന്നു, അതേപോലെ അത് മൂടി മറയ്ക്കാതെ കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു കുറഞ്ഞതൊരു 10 കേസേലും കൊടുക്കാനുള്ള വകുപ്പുണ്ട്. നാട്ടിലെ വെച്ചുള്ള എന്റെ രീതിയാണെങ്കിൽ നമ്മളും ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ ഒക്കെ ഒരുപാട് നടപടികളുമായിട്ട് പോയിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ ഒരു രക്ഷയുമില്ല. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് കാണാം പുറകിലത്തെ വീട് ഏകദേശം ജിഗ് ബൂം എന്നാണ് പറയുന്നത്, അങ്ങനെ ഉയർത്തി ഏറ്റവും മുകളിലേക്കുള്ള റൂഫിംഗ് മെറ്റീരിയലൊക്കെ കൊടുക്കുന്നത്. അപ്പൊ ഇത് 2ാമത്തെ ദിവസമായി ഇന്ന് അവര് അതെല്ലാം ഡിഗ് ചെയ്ത് മാറ്റി. 2ാമത്തെ അല്ല കേട്ടോ, ഇപ്പൊ ഒരു 3-4 ദിവസം കഴിഞ്ഞു. അപ്പോഴത്തേക്ക് അവര് ആ മണ്ണിനടിയിലുള്ള ഭാഗം കോൺക്രീറ്റിങ് ചെയ്തു കഴിഞ്ഞു. അപ്പൊ ഇവിടുത്തെ ഒരു വീടിന്റെ നിർമ്മാണവും അതിന്റെ വീടിന്റെ ഉള്ളിലെ കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയോട് ചേർന്ന് വന്ന് ബിൽഡർ വേറെ നിർമ്മാണ പ്രവർത്തനം ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് യാതൊരു നിയന്ത്രണവും ഇല്ല എന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ ആണ് എനിക്കൊരു കൗതുകം തോന്നിയത് ഈ വീഡിയോ എടുക്കാൻ. അപ്പൊ ഇത് ഞാൻ ഏതൊക്കെയാലും എന്റെ വീട്ടിന്റെ അകത്ത് നിന്നിട്ട് ഒരു ഡിസംബറിൽ -25 ഒക്കെ ഉള്ള സമയത്ത് എടുത്ത വീഡിയോ ആണ്. കണ്ടോ, നമ്മുടെ സർദാർജിമാരാണ് ഈ തണുപ്പിനെ വകവെക്കാതെ നിന്ന് പണിയെടുക്കുന്നത്. അപ്പൊ എനിക്ക് നമ്മുടെ ഇന്ത്യക്കാരില് ഈ പല സ്ഥലത്തും വെച്ച് കണ്ടിട്ട് വളരെ റെസ്പെക്ട് തോന്നിയിട്ടുള്ള ഒരു കൂട്ടരാണ് ഈ സർദാർജിമാർ എന്ന് പറയുന്നത്. ഇവർ ഈ കാനഡയുടെ സാമ്പത്തിക വ്യവസ്ഥയിൽ വളരെ നല്ല ഒരു റോള് വഹിക്കുന്നവരാണ്. അത് ഇങ്ങനത്തെ ഏത് കഠിനമായ പണിയെടുക്കുന്ന കാര്യത്തിലായാലും ഇവിടുത്തെ കമ്മ്യൂണിറ്റിയിൽ വോളണ്ടിയറിങ് ആക്ടിവിറ്റീസ്, ഒരുപാട് വോളണ്ടിയറിങ് ആക്ടിവിറ്റീസ് ഇവർ ചെയ്യുന്നുണ്ട്. ഇവർ കമ്മ്യൂണിറ്റി ആയിട്ട് ഗുരുദ്വാരകൾ വഴിയും ഒക്കെ അങ്ങനെ എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്. അപ്പൊ ഇത് നമ്മുടെ 2ാമത്തെ ആഴ്ച കഴിഞ്ഞ് ആ കോൺക്രീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺക്രീറ്റ് നമ്മൾ നേരത്തെ കണ്ട അത്രേ ഉള്ളൂ ഈ കാനഡയിൽ ഉണ്ടാക്കുന്ന വീടുകൾക്ക്. അത് കോൺക്രീറ്റ് വാളുകളാണ്. അപ്പോൾ വീടിന്റെ അടിഭാഗം അതിനിവിടെ ബേസ്മെന്റ് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ബേസ്മെന്റിനുള്ളിൽ ഇപ്പൊ ഈ പല പ്ലൈവുഡ് എല്ലാം അടിച്ചേക്കുന്നതിന്റെ താഴെ ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള ഒരു വീടിനുള്ള സൗകര്യം ഉണ്ടാവും അതിന്റെ ഉള്ളിൽ. അപ്പൊ അത് നമുക്ക് പണി ചെയ്ത് കഴിഞ്ഞ് പിന്നീട് വരുന്ന ഭാഗത്ത് നമുക്കത് കാണിക്കാം. അപ്പോൾ ആ താഴെ ഭാഗത്തായിരിക്കും ഈ വീടിന്റെ ഇലക്ട്രിക്കൽ ആയിട്ടുള്ള മെയിൻ കേബിള് വരുന്നതും അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ പാനലുകളും എല്ലാം താഴെയായിരിക്കും. അവിടെ നിന്നാണ് ഈ വീടിന്റെ മുകളിലൊക്കെയുള്ള ഡിസ്ട്രിബ്യൂഷൻസ് എല്ലാം പോകുന്നത്. അതേപോലെ ഹീറ്റിങ്ങിനും കൂളിങ്ങിനും ഉള്ള എക്യുപ്മെന്റ്സ് അതെല്ലാം താഴത്തെ ആ ബേസ്മെന്റിൽ ഒരു കോർണറിലായിട്ടായിരിക്കും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ഇവിടെ ഇത് 1 മാസം കൊണ്ട് അവര് ഈ ഒരു വീടിന്റെ പണി തീർക്കും. അത്ര ഫാസ്റ്റ് ആയിട്ടാണ് പോവുക. ഇപ്പൊ കണ്ടില്ലേ, നമുക്ക് അത്ര ഹെവി സ്നോഫോൾ ഉള്ള ദിവസമാണെങ്കിലും അവര് ആ വർക്ക് അറ്റ്മോസ്ഫിയറുമായിട്ട് ഇഴുകി ചേർന്ന ആൾക്കാരാണ്. അപ്പൊ ഞാനും ഇതേപോലെ ഈ തണുപ്പത്തൊക്കെ മൈനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ക്ലൈമറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. പല പല ലെയർ ആയിട്ടുള്ള കുറഞ്ഞതൊരു 4-5 ലെയർ ക്ലോത്തിങ് ഉണ്ടാവും ഓരോ മനുഷ്യർക്കും.
അതേപോലത്തെ വിന്റർ അതിന് പ്രത്യേകിച്ചുള്ള സോക്സ്, അതിന് സേഫ്റ്റി ബൂട്ട്, അത്തരം ഗ്ലൗസ്. പിന്നെ ഇത് ഒരു എന്താ പറയുന്നത്, ഇങ്ങനത്തെ ജോലി ചെയ്ത് ശീലമുള്ള ആൾക്കാർക്ക് കുറെ കഴിയുമ്പോഴത്തേക്ക് അവരുടെ ബോഡി അതുമായിട്ട് പൊരുത്തപ്പെടും. പക്ഷെ എന്നാലും ഒരുപാട് കാലമൊക്കെ ഈ തണുപ്പ് അടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് കേടാണ്. അപ്പൊ നമ്മളെ പോലെ ഈ തണുപ്പ് രാജ്യത്ത് ജനിക്കാത്ത ആൾക്കാർക്ക് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 8-10 വർഷമൊക്കെ ഇതേപോലെ തണുപ്പുള്ള ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോൺക്രീറ്റ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ട അതുകൊണ്ട് അവിടെ തീർന്നു. ബാക്കി മുഴുവൻ പ്ലൈവുഡ് ആണ്. അപ്പൊ പലതരത്തിൽ അരച്ചെടുത്ത തടി കൊണ്ടാണ് ഇതിന്റെ സപ്പോർട്ടും ബീമും എല്ലാ കാര്യങ്ങളും പോകുന്നത്. അപ്പൊ ഈ വീടിന്റെ ആ പ്ലൈവുഡിന്റെ പുറത്ത് ഒരു സാധനം അടിക്കും. അപ്പൊ ഇവിടെ കാനഡയിൽ വന്നപ്പോൾ ഞാൻ നോട്ട് ചെയ്ത ഒരു കാര്യം അതാണ്, എന്ത് കാര്യത്തിനാണോ നമ്മളൊരു സാധനം ഉപയോഗിക്കുന്നത് അതിന് ആ പേര് തന്നെയാണ് അങ്ങോട്ട് കൊടുത്തിരിക്കുന്നത്. സൈഡിൽ അടിക്കുന്ന സാധനം ആയതുകൊണ്ട് അതിന് സൈഡിങ് എന്നാണ് ഇവിടെ പേര്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. റൂഫൊക്കെ നമ്മുടെ നാട്ടിൽ പഴയ കാലത്തെ തടി കൊണ്ടുള്ള പണി ആണ്, സീലിംഗ് ഒക്കെ. അപ്പൊ നമ്മുടെ നാട്ടിലും ഇതിന്റെ മുകളില് ഇവിടെ ഷിംഗിൾസ് എന്നാണ് പറയുന്നത്. ഇതിന്റെ ഏറ്റവും മുകളില് പ്ലൈവുഡ് അടിച്ചിട്ട് അതിന്റെ മുകളില് മേൽക്കൂരയില് ഏറ്റവും ടോപ്പിൽ നിരത്തുന്ന സാധനം. നമ്മുടെ നാട്ടിലും ഇപ്പൊ കുറെ കാലമായിട്ട് ഷിംഗിൾസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് ചൂടിനെ തടയാനൊക്കെ. അതിന്റെ വലതുവശത്തുള്ള പണി തീർന്ന വീടിന്റെ റൂഫ് നോക്കിയാൽ അറിയാം. അപ്പൊ മുൻഭാഗത്ത് കാണുന്നതാണ് അതിന്റെ ഗാരാജ്. 2 വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യത്തില് ആണ് ഈ വീടിന്റെ പണി. മുകളില് 3 ബെഡ്റൂം ഒക്കെ ഉള്ള അത്യാവശ്യം വലിയൊരു വീടാണ്. 2500 സ്ക്വയർ ഫീറ്റ് വലിപ്പം വരുന്ന ഒരു വീടിന്റെ ആണ് ഈ പണി നടക്കുന്നത്. അപ്പം ആ വീടിന്റെ ഭാഗം ഞാൻ അവിടം കൊണ്ട് നിർത്തി. അപ്പൊ ഇത് ഞാന് നമ്മുടെ വീടിന്റെ അതേ വലിപ്പവും സൗകര്യമുള്ള ഒരു വീടിന്റെ ഒരു വീഡിയോ കണ്ടപ്പം, നമ്മളുടെ വീടും ഈ സ്റ്റെർലിംഗ് ഹോംസിന്റെ ആണ്. അപ്പോൾ അത് യൂട്യൂബിൽ നിന്ന് എടുത്ത ഒരു വീഡിയോയാണ്. ഈ വീടിന്റെ ഉൾഭാഗമൊക്കെ എങ്ങനെ ഇരിക്കും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ ലിങ്കും ഞാൻ ഇതിന്റെ അടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് മോഷണക്കുറ്റമൊന്നും എന്നിൽ ആരോപിക്കില്ലേ. സാധാരണ ഇവിടെ കാനഡയിലെ വീടുകളിലൊക്കെ ഈ അതിരിലുള്ള തടി കൊണ്ടുള്ള വേർതിരിവ് എന്ന് പറയുന്നത് വീടിന്റെ പുറകിലേക്കേ ഉള്ളൂ. വീടിന്റെ മുൻഭാഗം എല്ലാം എല്ലാ വീടുകളുടെയും കോമൺ ആയിട്ട് ഓപ്പൺ ആയിട്ട് കിടക്കുകയായിരിക്കും. അല്ലെങ്കിൽ ഡേ ഹോം, ചെറിയ കുട്ടികളൊക്കെ നോക്കുന്ന സ്ഥലങ്ങൾ, അവിടെയൊക്കെ മാത്രമേ ചെറിയൊരു വേലി പോലെ ഫെൻസ് പോലെ വെക്കുള്ളൂ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സൈഡിങ്. വീടിന്റെ പുറം മുഴുവൻ അതുകൊണ്ട് പൊതിഞ്ഞിരിക്കുകയായിരിക്കും സൈഡിങ്. ആ പ്ലൈവുഡിന്റെ പുറമെയാണ് അത്. അപ്പൊ പിന്നെ പ്ലൈവുഡിന്റെ ഉള്ളിൽ കുറെ ഇൻസുലേഷൻ ആയിരിക്കും. അപ്പൊ ഇതാണ് വീടിന്റെ ഉള്ളിലേക്ക് കയറുന്ന മെയിൻ വാതില്. അപ്പോൾ നമ്മൾ വീടിന്റെ അവിടുന്ന് അങ്ങോട്ട് കയറുന്ന ഭാഗം തന്നെ ഒരു എന്താ പറയാ, അവിടെ ഒരു ക്ലോസറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. ക്ലോസറ്റ് എന്ന് നമ്മൾ ഇവിടെ ആദ്യം കാനഡയിൽ വന്ന് കേൾക്കുമ്പം നമ്മളെന്താ വിചാരിക്കുക, നാട്ടിൽ നമ്മൾ കക്കൂസിലാണ് ഉപയോഗിക്കുന്ന സാധനത്തിനാണല്ലോ ക്ലോസറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ ഭാഗത്തിനാണ് ക്ലോസറ്റ് എന്ന് പറയുന്നത്. ഈ ചെറിയ ഒരു ഡോറൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പോർഷൻ. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാനഡയിൽ വിന്ററിൽ ജാക്കറ്റ് എല്ലാം ഒരുപാട് ഉണ്ടാവും. അപ്പോൾ വരുന്ന ആൾക്കാരുടെ ജാക്കറ്റ് ഊരിയിടാനും നമ്മുടെ ജാക്കറ്റ് സ്റ്റോർ ചെയ്യാനും പിന്നെ അത്യാവശ്യം ഷൂസൊക്കെ അതിന്റെ അടിയിൽ വയ്ക്കാനും ഒക്കെ ആയിട്ടാണ്. അപ്പൊ ഇത് ക്രിസ്മസ് ലൈറ്റ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലഗ് ആ സിറ്റ് ഔട്ടിന്റെ റൂഫിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അതിന് കൺട്രോൾ ചെയ്യാനുള്ള ഒരു സ്വിച്ച് വീടിന്റെ അകത്ത് തന്നെ കയറുന്ന ഭാഗത്ത് തന്നെയുണ്ട്. അപ്പോൾ മിക്കവാറും വീടുകളിൽ ഇതിപ്പം ഇങ്ങനത്തെ ഒരു ഫ്ലോറിംഗ് ആണ് ഇപ്പോൾ ഇവിടുത്തെ തടി കൊണ്ടുള്ള ഒരു ഫ്ലോറിംഗ് ആണ് മെയിനായിട്ട് എല്ലായിടത്തും ഇപ്പോൾ ഒരു ട്രെൻഡ്. അപ്പൊ നമ്മളുടെ ആ വീടിന്റെ അവിടുന്ന് കയറുന്ന ആ സൈഡിൽ തന്നെ ആണ് ഇതിന്റെ ഡോറ്, ഗരാജിലേക്കുള്ള ഡോറ്. അപ്പൊ ഇതൊരു 2 വാഹനങ്ങളിടാവുന്ന ഗരാജിന്റെ ഒരു സൗകര്യമാണ്. അപ്പോൾ അത് ബിൽഡറുടെ സാധനങ്ങളൊക്കെ ഇപ്പോൾ അതിനകത്ത് സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് ആൾക്കാർ താമസിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അവർ പൊസഷൻ കൊടുക്കുമ്പോഴത്തേക്കും അതെല്ലാം മാറ്റി ക്ലിയർ ചെയ്യും. അപ്പോൾ കയറുന്ന ഭാഗത്ത് തന്നെ ഇതിനൊരു വാഷ്റൂം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാഷ്റൂമിന്റെ ഉള്ളിലും ഇങ്ങനെ ഒരു ചെറിയ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സപ്ലൈസ് ഒക്കെ
വാഷ്റൂമിൽ ഉപയോഗിക്കുന്ന സപ്ലൈസൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിലേക്ക് വരേണ്ട കാര്യമില്ല, ഇമ്മീഡിയറ്റ് ആയിട്ട് ആദ്യത്തെ ആ ഒരു വാഷ്റൂം ഉപയോഗിക്കാം. അല്ലെ ഗസ്റ്റ് അല്ല, നമ്മൾ തന്നെ വീടിന് പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആദ്യം തന്നെ അവിടെ കയറി കയ്യോ മുഖമോ കഴുകി പോകാൻ എളുപ്പമുണ്ട് വീട്ടിനകത്തേക്ക് കയറാൻ. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ. അപ്പോൾ ഇവിടെയുള്ള പുതിയ വീടുകളുടെ എല്ലാം ഏകദേശം ഒരു കിച്ചൺ ഇതേ ഒരു സ്വഭാവത്തോടെയാണ്, ഓപ്പൺ കൺസെപ്റ്റ് ആയിട്ടുള്ള കിച്ചൺ ആയിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു കൗണ്ടർ ടോപ്പ് ആയിരിക്കും ഇതിന്റെ പ്രധാന ആകർഷണം. അപ്പോൾ വീട്ടിലൊക്കെ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടെ വേണേലും നിന്ന് വേണേലും അത്യാവശ്യം അരിയാനും പിടിക്കാനും, പിന്നെ ഇതിന് എന്താ പറയുന്നത്, ബാർ ഹൈറ്റ് ടൂൾസ് ഒരു സൈഡിൽ ഇട്ട് കഴിഞ്ഞാൽ അത് തന്നെ ഫുഡ് കഴിക്കാനുള്ള ഒരു സൗകര്യവും കൂടെ ഉണ്ട് ഈ കൗണ്ടർ ടോപ്പിൽ തന്നെ. അപ്പം ഇവിടുത്തെ വീടുകളിലെല്ലാം നമ്മൾ ഫുഡ് എടുത്ത് ചൂടാക്കി കഴിക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് മൈക്രോവേവ് ഒരു മസ്റ്റ് ആയിരിക്കും. ചിലയിടത്ത് അത് കുറച്ച് ഉയരത്തിലായിരിക്കും വെക്കുക, ഒരു ഹുഡ് ഫാനൊക്കെ കൂടി. അപ്പോൾ ഹുഡ് ഫാൻ എന്ന് പറയുന്നത് നമുക്കറിയാം കിച്ചണിൽ കുക്ക് ചെയ്യുന്ന ഭാഗത്തിന്റെ മുകളിൽ വരുന്ന ഒരു വെന്റിലേഷൻ സംവിധാനമാണ്. അപ്പോൾ ഇതാണ് പാൻട്രി, വിശാലമായ പാൻട്രിയാണ്. എനിക്കിവിടെ ആകെ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ഇതാണ്, ഇത്ര ആ വയർ നെറ്റ് വെച്ചിട്ടുള്ള പാൻട്രിയും ക്ലോസറ്റും ഒക്കെ. അപ്പോൾ നമ്മൾ വീട് മേടിച്ചപ്പോൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം അഴിച്ചു കളഞ്ഞിട്ട് ഇവിടെ നമുക്ക് തടി കൊണ്ടുള്ള നല്ല ബോർഡ് കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളൊക്കെ നാട്ടിൽ തുണിക്കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാലുള്ള ഷെൽഫുകളില്ല, അതേപോലത്തെ ഷെൽഫാക്കി മാറ്റുമായിരുന്നു. അപ്പോൾ ഇതാണ് ഈ വീടിന്റെ ബാക്കി ഭാഗം. ഇതിന്റെ പുറകു ഭാഗത്ത് ഇതേപോലെ ഒരു ഡെക്ക് കൊടുത്തിട്ടുണ്ടാവും. കാനഡയിലുള്ള എല്ലാ വീടുകൾക്കും അപ്പാർട്ട്മെന്റിനും പൊതുവെ ഉള്ള ഒരു സ്വഭാവമാണിത്. അപ്പോൾ സമ്മറിൽ നമുക്ക് ഇവിടെ ഇറങ്ങിയിരുന്ന് എന്തെങ്കിലും ബാർബിക്യോ അല്ലെ ആൾക്കാർ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ പുറത്തിരുന്ന് ഫുഡ് കഴിക്കുക, അല്ലെ നമുക്ക് തന്നെയാണെങ്കിലും. അപ്പോൾ അങ്ങനെ ഒരു ഡെക്ക് ഉണ്ടാവും പുറകിലേക്ക്. അപ്പോൾ ആ ഡെക്കിൽ നിന്നാണ് പുറകിൽ ഇറങ്ങി ബാക്ക് യാർഡിലേക്കുള്ള എൻട്രൻസ്. അല്ലെങ്കിൽ നമ്മൾ വീടിന്റെ മുൻഭാഗത്തുനിന്നൂടെ വരണം, നമുക്ക് വീടിന്റെ സൈഡിൽ ഒരു ഡോറ് ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ. അപ്പൊ ഇതാണ് വീടിന്റെ മെയിൻ ഫ്ലോർ. അപ്പൊ ആ മെയിൻ ഫ്ലോറിൽ തന്നെ മിക്കവാറും ഒരു ഭാഗം നമ്മൾ TV ഒക്കെ വെക്കാനും ഒക്കെയുള്ള ഒരു സൗകര്യം കൂടി ഉണ്ടാവും. അപ്പൊ അത് വ്യത്യസ്തമായ വീടിന്റെ വലിപ്പത്തിനനുസരിച്ച് ചിലയിടത്ത് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു റൂമായിട്ടായിരിക്കും. അപ്പൊ ഇത് സ്റ്റെയർ കേസ് കയറി നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് പോകുവാണ്. അപ്പൊ നമ്മുടെ വീടും ഇതേ സെയിം വലിപ്പവും സെയിം ഡിസൈനുമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ വീടിന്റെ വീഡിയോ എടുത്തൊന്നും എൻ്റെ കയ്യിൽ ഇരിപ്പില്ല ഈ വീഡിയോ ഞാനിപ്പോൾ ചെയ്യുമ്പോൾ. അന്നേരമാണ് യൂട്യൂബിൽ നോക്കിയപ്പോൾ ഇത്തരം ഒരു വീഡിയോ കണ്ടത്, സെയിം സൈസ്. അപ്പൊ ഇപ്പോൾ ഉള്ള വീടുകൾക്കെല്ലാം വരുന്ന ഒരു മോഡലാണിത്. അപ്പൊ നമ്മൾ സ്റ്റെയർ കയറി മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു സ്പേസ് നമുക്ക് ലിവിങ് ഏരിയ ആയിട്ടോ അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് സ്പേസ് ആയിട്ടോ, അപ്പൊ TV ഒക്കെ വാളിൽ ഇൻസ്റ്റാൾ ചെയ്യാം, അല്ലെങ്കിൽ കുറെ കൗച്ചോ സീറ്റോ ഒക്കെ ഇട്ട്, അല്ലെങ്കിൽ നമുക്കൊരു ഓഫീസ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം, അല്ല കുട്ടികൾക്ക് കളിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സ്പേസ്. അങ്ങനെ ഒരു എക്സ്ട്രാ ബെഡ്റൂമിന്റെ അത്രയും വലിപ്പമുള്ള ഒരു സ്പേസ് അവിടെ ഇപ്പം മിക്കവാറും വീടുകൾക്ക് അവർ ഡിസൈനിൽ കൊണ്ടുവരുന്നുണ്ട്. അത് വളരെ നല്ലൊരു ആശയമായിട്ടാണ് എനിക്ക്. അപ്പൊ ഇതാണ് ഈ വീട്ടിലെ ഏറ്റവും ചെറിയ ബെഡ്റൂം എന്ന് പറയാം. സാധാരണ മുകളിൽ 3 ബെഡ്റൂമാണ് ഉണ്ടാവാറ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാ ബെഡ്റൂമിലും മസ്റ്റായിട്ട് ഒരു വിൻഡോ ഉണ്ടാവണം. കാരണം എമർജൻസി ഒക്കെ ഉണ്ടായാൽ അത് എക്സിറ്റ് ആവാനുള്ള, ഓപ്പൺ ചെയ്യാനുള്ള പറ്റുന്ന രീതിയിലുള്ള വിൻഡോസ് ആയിരിക്കും. അതിനിവിടെ ഫയർ റേറ്റിംഗ് ഉണ്ട് എല്ലാ സാധനങ്ങൾക്കും. അപ്പോൾ ഇതാണ് ഈ ബെഡ്റൂമിലെ ക്ലോസറ്റ്. അപ്പൊ ക്ലോസറ്റ് എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനെ നമുക്ക് തുണിയൊക്കെ വയ്ക്കാനുള്ള ഒരു ചെറിയ ഒരു സ്പേസ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു അത്തരം വയേർഡ് ആയിട്ടുള്ള ക്ലോസറ്റിലെ സംവിധാനമാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. അപ്പൊ അതിന് പകരം മാറ്റി ഞാൻ തടിയുടെ ഷെൽഫുകളാക്കി നമ്മുടെ വീട്ടിൽ. അപ്പൊ ഇത് അടുത്ത ബെഡ്റൂമാണ്. അപ്പൊ അത് വീടിന്റെ മുൻഭാഗത്തായിട്ടാണ് ഈ ബെഡ്റൂം വന്നിരിക്കുന്നത്. അപ്പൊ ഇത് നേരത്തെ ബെഡ്റൂമിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുണ്ട്. അപ്പൊ നമുക്ക് കാണാം അതിന്റെ സോക്കറ്റ് ഒക്കെ കൊടുത്തിരിക്കുന്നത് റിസപ്റ്റക്കിൾ എന്നാണ് ഇവിടെ പറയുന്നത്. അതെല്ലാം താഴെ നിന്ന് വളരെ ചെറിയ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് വാക്വം ക്ലീനറൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പ്ലഗ് ചെയ്യാനും, പിന്നെ എല്ലാ മനുഷ്യർക്കും അത് ആക്സസിബിൾ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ശാരീരിക പരിമിതികളൊക്കെ ഉള്ളവർക്കും ഉപയോഗിക്കാവുന്ന രീതിയിൽ അങ്ങനെ താഴ്ത്തിയാണ് ഇവിടുത്തെ പ്ലഗ് പോയിന്റുകളൊക്കെ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ ബെഡ്റൂമിലും ഒരു ക്ലോസറ്റ് ഉണ്ട്. അപ്പോൾ ഇത്തരം ക്ലോസറ്റുകൾക്ക് വാക്കിൻ ക്ലോസറ്റ് എന്നാണ് പറയുന്നത്. കാരണം നമുക്ക് അതിനകത്തേക്ക് നടന്ന് കയറാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു കാനഡയിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന ആ ശരിയായ മീനിങ് തന്നെയാണ് പല കാര്യങ്ങൾക്കും പേരായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു കോമൺ ആയിട്ടുള്ള ഒരു വാഷ്റൂമാണ്. അപ്പോൾ 3 ബെഡ്റൂമിൽ നിന്നും അത് ആക്സസ് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ നേരത്തെ കണ്ട ആ കോമൺ സ്പേസിന്റെ അടുത്തായിട്ട് അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ വാഷ്റൂം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഈ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, അതായത് ലോണ്ട്രി. അപ്പോൾ വാഷ്റൂം ഡ്രയറും ആണ് ഇവിടെ സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്ലോറ് അത്യാവശ്യം വെള്ളം വീണ് കഴിഞ്ഞാൽ താഴോട്ട് പോകാത്ത രീതിയിലുള്ള ഫ്ലോറിംഗ് ഒക്കെ കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം നമുക്ക് വാഷിങ്ങിന് വേണ്ട സാധനങ്ങളൊക്കെ കൊടുക്കാനുള്ള വയേർഡ് ആയിട്ടുള്ള ഷെൽഫ് പോലെയും കൊടുത്തിരിക്കുന്നു. അപ്പോൾ അതും അഴിച്ചു കളഞ്ഞിട്ട് തടിയുടെ പാനകൾ മേടിച്ച് ഷെൽഫ് ഉണ്ടാക്കിയാൽ നമുക്ക് ഒരുപാട് സ്പേസ് അവിടെ കിട്ടും. അപ്പോൾ അടുത്തത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. അപ്പോൾ ഈ വീടിൻ്റെ പിൻഭാഗത്തായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം വന്നിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും വലിയ വിൻഡോസും ഒക്കെ ഈ ബെഡ്റൂമിനായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇത് ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള വാഷ്റൂമാണ് അതിൻ്റെ ഒരു സൈഡിലേക്ക് കാണുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡാണ് ഈ മാസ്റ്റർ ബെഡ്റൂമിലെ വാഷ്റൂമിൽ കുളിക്കാനുള്ള 2 സൗകര്യം ഉണ്ടാവും. ഒന്ന് ഇത്തരം ടബും, പിന്നെ അതിൽ തന്നെ ഒരുപാട് ലക്ഷറി ഒക്കെ ഉണ്ട്. ഇപ്പം ജാക്കൂസി ടബ് എന്നൊക്കെ പറയുന്ന പ്രത്യേക പല രീതിയിലുള്ള. പിന്നെ ഇതിന്റെ ടോയ്ലറ്റ് ഒരു സൈഡിലായിട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ സ്റ്റാൻഡപ്പ് ഷവർ നേരത്തെ നമ്മൾ കണ്ടല്ലോ, സ്റ്റാൻഡപ്പ് ഷവർ. പിന്നെ ഇത് അതിന്റെ വാക്കിൻ ക്ലോസറ്റ്, കുറച്ച് അധികം വലിപ്പം ഉണ്ടാവും. ഏറ്റവും വലിപ്പമുള്ള വാക്കിൻ ക്ലോസറ്റ് മാസ്റ്റർ ബെഡ്റൂമിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി തിരിച്ച് താഴത്തെ നിലയിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മൾ സ്റ്റെയർ കേസിലെ വീഡിയോയിൽ കാണുമ്പോൾ വലിയ വീതിയില്ല എന്ന് തോന്നുമെങ്കിലും ഇവിടുത്തെ വലിയ കിങ് സൈസും ക്യൂൻ സൈസും ഒക്കെ ഉള്ള ബെഡും വലിയ ഫർണിച്ചറും ഒക്കെ കയറ്റിക്കൊണ്ട് പോകാവുന്ന രീതിയിൽ അത്ര വീതിയുണ്ട്. നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം, അല്ലെങ്കിൽ ഭിത്തിയിൽ സ്ക്രാച്ച് വീഴും. ഈ ഭിത്തിയൊക്കെ കണ്ടാൽ നല്ല അടിപൊളിയായിട്ടിരിക്കുമെങ്കിലും ഇത് വെറുതെ എന്താ പറയുന്നത്, 1.5 ഇഞ്ച് കനമുള്ള ഡ്രൈ വാളാണത്. അത് പൊട്ടിയിട്ട് പെയിന്റ് ചെയ്ത് അങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ വലിയ എന്താ പറയുന്ന ഒരു എന്തെങ്കിലും ഒരു സാധനം എടുത്ത് അടിച്ചാൽ തന്നെ അത് തുളഞ്ഞു പോകും. ശക്തമായിട്ടൊന്നും ഇടിച്ചാൽ അത് പൊളിഞ്ഞു പോകും. അത്രേ ഉള്ളൂ അതിന്റെ ബലം. അപ്പോൾ അതുകൊണ്ട് ഫർണിച്ചറൊക്കെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ബേസ്മെന്റിലേക്കാണ്. ബേസ്മെന്റ് എന്ന് ഇവിടെ പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏകദേശം ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ള ബെഡ്റൂമും കിച്ചണും എല്ലാം ഉള്ള ഒരു വീടിന്റെ സെറ്റപ്പ് ഉൾക്കൊള്ളുന്ന അത്രയും വലിപ്പം ഉള്ള ഒരു ഭാഗത്തിനാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും താഴേക്കുള്ള സ്റ്റെയർ കേസും വീതി കുറഞ്ഞതാണ് എന്ന് നമുക്ക് തോന്നും. എങ്കിലും ഈ ഫർണിച്ചർ എല്ലാം കൊണ്ടുവരാനുള്ള വലിപ്പമുണ്ട്. അപ്പോൾ ഇവിടെ പുതിയതായിട്ട് വീട് പണിത് തരുന്നത് നമ്മൾ മേടിക്കുമ്പോൾ മിക്കപ്പോഴും ഇങ്ങനെ ബേസ്മെന്റ് ഡെവലപ്ഡ് ആയിരിക്കത്തില്ല. ഈ കണ്ടീഷനിലാണ് എനിക്ക് തരിക. അപ്പോൾ ഈ ബേസ്മെന്റിന്റെ ഒരു കോർണറിലായിട്ടാണ് ഈ ഹീറ്റിങ്ങിന്റെയും കൂളിങ്ങിന്റെയും ഒക്കെ എല്ലാ സാധനങ്ങളും വെക്കാൻ വേണ്ടിയുള്ള സജ്ജീകരണം ചെയ്തിരിക്കുന്നത്. വാട്ടർ ഹീറ്റർ, ടെലികമ്മ്യൂണിക്കേഷൻ എക്യുപ്മെന്റ്സ്, ഇലക്ട്രിക്കൽ വയറിങ് എല്ലാം കൂടെ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സ്പേസ് അത് സേവ് ചെയ്യുന്നുണ്ട്. പല പഴയ വീടുകളും ചെന്ന് നോക്കുമ്പോൾ അതിന്റെ ബേസ്മെന്റിലൊക്കെ ഇത് പലയിടത്തായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് സ്പേസ് വേസ്റ്റ് ആയി പോകും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ബേസ്മെന്റിന്റെ അടിഭാഗം മുഴുവൻ കോൺക്രീറ്റ് ആണ്. അപ്പോൾ ആ കോൺക്രീറ്റിന്റെ ഒരു ഭാഗത്ത് ഒരു സമ്പ് പിറ്റ് കൊടുത്തിട്ടുണ്ടാവും. സമ്പ് പിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടൊന്നും സ്റ്റേബിൾ അല്ല, ഇതിനൊക്കെ ഇളക്കം ഉണ്ടാവും. പ്രത്യേകിച്ച് സ്പ്രിങ് കഴിഞ്ഞ് ഈ ഐസൊക്കെ ഉരുകി വെള്ളമൊക്കെ താഴോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കും ഈ കോൺക്രീറ്റ് വീട് മൊത്തം ഇളകുന്ന ഒരു കണ്ടീഷൻ വരും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഈ കോൺക്രീറ്റിൽ ഏകദേശം ഒരു ബക്കറ്റിന്റെ വലിപ്പം, ഒരു വലിയ ബക്കറ്റിന്റെ വലിപ്പത്തിലുള്ള ദ്വാരം താഴോട്ടിട്ടിട്ട് ആ വെള്ളം ഊറി വന്ന് അവിടുന്ന് ഒരു പമ്പ് വഴി പുറത്തേക്ക് പമ്പ് ചെയ്ത് കളയാനുള്ള ഒരു സംവിധാനം ഉണ്ടാവും. അത് ഓട്ടോമാറ്റിക് ആയിട്ട് നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ ആ പമ്പ് ഇല്ലാത്ത വീടുകളിൽ അതിലെ വെള്ളം കയറി ചിലപ്പോൾ ഫ്ലഡിങ്ങും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാനത് സാന്ദർഭികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ബേസ്മെന്റിൽ എത്ര വിൻഡോ ഉണ്ടോ അത്രയും ബെഡ്റൂമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ ബേസ്മെന്റിൽ ബെഡ്റൂംസും കിച്ചണും വാഷ്റൂമും എല്ലാം ഉള്ള ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള സൗകര്യം ഇനി ഡെവലപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ സെപ്പറേറ്റ് എൻട്രൻസ് ഉള്ളതുകൊണ്ട് അത് നമുക്ക് റെന്റിന് കൊടുക്കാനും സൗകര്യമുണ്ട്. അപ്പോൾ ഈ സ്റ്റേഴ്സൊക്കെ കംപ്ലീറ്റ് എൻറ്റയർലി ഡിഫറെന്റ് അപ്പിയറൻസ് ആവും കേട്ടോ. നമ്മൾ നേരത്തെ വീടിന്റെ മുകളിലത്തെ ലെവലിലൊക്കെ കണ്ട പോലെ കാർപ്പറ്റെങ്കിൽ കാർപ്പറ്റ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഫ്ലോറിംഗ് മെറ്റീരിയൽ ഉപയോഗിച്ച് ഫിനിഷ് ചെയ്യുമ്പോൾ. അപ്പം ഞാൻ ഇതിന്റെ തുടക്കത്തിലേ പറഞ്ഞല്ലോ, നമുക്ക് ഇവിടെ ഒരു ഹൗസ് ഓണർ എന്ന നിലയിൽ ഉള്ള റൈറ്റ്സ് നമ്മൾ ഇത്തരം ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലത്ത് മേടിക്കുമ്പോൾ നമ്മളെല്ലാം തീരെഴുതി കൊടുത്തിരിക്കുകയാണ് ആദ്യമേ തന്നെ. നമ്മുടെ പ്രോപ്പർട്ടിയോട് ചേർന്ന് ആ ബിൽഡർക്കും ഡെവലപ്പർക്കും എന്ത് നിർമ്മാണ പ്രവൃത്തി ചെയ്യാനും അവർക്ക് പെർമിറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ പണി തീരാത്ത പ്ലോട്ടാണ് നമ്മുടെ തൊട്ടടുത്തുള്ളതെങ്കിൽ നമ്മൾ അതിന്റെ ഇടയ്ക്ക് ഫെൻസ് പിടിപ്പിച്ചാൽ അവർ വന്നത് കൺസ്ട്രക്ഷൻ തുടങ്ങുമ്പോൾ അത് ചിലപ്പോൾ പൊളിഞ്ഞു ചാടും. അപ്പോൾ അതിനൊന്നും അവർ ഉത്തരവാദികളല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പ്ലോട്ടോടെ പണി തീർന്നതിന് ശേഷം ഫെൻസ് ചെയ്യുന്നതായിരിക്കും ഉചിതം. അപ്പൊ ഇതൊക്കെ ഈ ലാൻഡ്സ്കേപ്പിങ്ങിനെ കുറിച്ചൊക്കെ ഇരുന്ന് പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോഴാണ് ഞാൻ ഇത്തരം ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പൊ എന്തായാലും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നമ്മുടെ തൊട്ടടുത്തുള്ള പ്ലോട്ടിൽ ഇവർ വന്ന് ഈ പണി തുടങ്ങുന്നതും ഞാൻ ഈ വീഡിയോ എടുക്കുന്നതും. അപ്പൊ എന്തായാലും എന്നാ താൻ പോയി കേസ് കൊടുക്കാനൊന്നും പുള്ളി പറയാൻ ഇട വന്നില്ല. കാരണം അതിനുള്ളിൽ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായതുകൊണ്ട്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.